തലച്ചിറ ഈസ്റ്റ് വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ്. എനിക്ക് ഇന്ന് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തേണ്ടി വന്നതിൻ്റെ സാഹചര്യം, കഴിഞ്ഞ 2 ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലൂടെ എൻ്റെ വാർഡിൻ്റെ ചെറിയ ഒരു പ്രദേശം എടുത്തുകൊണ്ട് മെമ്പർ വളരെ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പാവപ്പെട്ട ജനവിഭാഗങ്ങളെ അവഗണിക്കുന്നു എന്നൊക്കെ ഉള്ള ഒരു തെറ്റായ പ്രചരണം സോഷ്യൽ മീഡിയയുടെ നടത്താൻ ചില ആളുകൾ ശ്രമിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളോട് തന്നെ ചോദിച്ച് അവരുടെ അഭിപ്രായങ്ങൾ പറയുക എന്ന നിലപാടിലേക്കാണ് ഞാൻ ബന്ധപ്പെട്ടവരോട് പറഞ്ഞത്. ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു 17 പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ആ ആളുകൾക്കുള്ള ഒരു പഞ്ചായത്തിൻ്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് ലഭ്യമാക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുവാൻ ഞാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ട്. അതിലുപരി എന്ന് മാത്രമല്ല, ഭവനം ഇല്ലാത്തവർക്ക് ഭവന നിർമ്മാണത്തിൻ്റെ ആനുകൂല്യം ലഭ്യമാക്കുന്നതിനും, അതിലുപരി അവരുടെ ആ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനാവശ്യമായ ധനസഹായങ്ങൾ ലഭ്യമാക്കുന്നതിനും, അതുപോലെ തന്നെ സുരക്ഷാ പെൻഷനുകൾ ലഭ്യമാക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട 60 വയസ്സിന് മുകളിലുള്ളവർക്ക് വൃദ്ധർക്ക് നൽകുന്ന കട്ടിലടക്കം നൽകുന്നതിനുള്ള പരിശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ മേഖലകളിലൂടെ കടന്നു പോകുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാനുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പഞ്ചായത്തിൽ നിന്ന് ആ വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മേശ, കസേര എന്നിവയടക്കം സമയബന്ധിതമായി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഇടപെടലുകളും നടത്തുന്ന ഒരു ജനപ്രതിനിധിയാണ്. കഴിഞ്ഞ നിരവധി വർഷക്കാലമായി പ്രതിദാനം ചെയ്യുന്ന LDF ആണ് ഈ വാർഡ് പ്രതിദാനം ചെയ്യുന്നത്. ആ നിലയിൽ ഈ മേഖലയിൽ കാണുന്ന എല്ലാ കയറിക്കിടക്കാൻ കിടപ്പാടമില്ലാത്ത ഒരു കിടപ്പാടം നിർമ്മിച്ചു കൊടുക്കുന്നതിനും, അതുപോലെ തന്നെ സഞ്ചാരയോഗ്യമല്ലാത്ത റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുന്നതിനും, സുരക്ഷാ പെൻഷനുകൾ ലഭ്യമാക്കുന്നതിനും എല്ലാം വലിയ തോതിൽ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു അംഗീകാരം ഈ വാർഡിലെ ജനങ്ങൾ എനിക്ക് തന്നിട്ടുമുണ്ട്. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ വാർഡിനെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ള പ്രചരണങ്ങളെല്ലാം തെറ്റാണ്. അതിലുപരി സ്വജനപക്ഷപാതം നടത്തുന്നതിനുള്ള ആക്ഷേപം ഉന്നയിച്ചു. തീർച്ചയായിട്ടും ഈ വാർഡിൽ 1-ലധികം ആനുകൂല്യം ലഭിച്ച പലരുമുണ്ട്. കാരണം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടില്ല. പാവപ്പെട്ട മനുഷ്യർക്ക് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നതിനാവശ്യമായ ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ് അത്തരത്തിലുള്ള ഒരു പരാമർശമാണ് അവരുടെ ഭാഗത്തുനിന്ന്. അതിനെക്കുറിച്ച് എന്താണ്? തീർച്ചയായിട്ടും അത് ഏതടിസ്ഥാനത്തിലാണ് എന്നെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇവിടെ വന്ന് ആളുകളെ കണ്ട് ഓരോ അഭിപ്രായങ്ങൾ നിങ്ങൾ ചോദിച്ചപ്പോൾ അവരിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ അവരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്നും അവരോട് ഏത് നിലയിലാണ് നിൽക്കുന്നതെന്നും. അവരുടെ ജീവിതത്തിൻ്റെ സുഖ ദുഃഖങ്ങളിൽ പങ്കുകൊള്ളുന്ന ഒരാളാണ് ഞാൻ. അവരുടെ വീട്ടിലൊരു മരണം നടന്നാൽ ആദ്യമായി ഞാൻ ഓടിയെത്തും. അതുപോലെ തന്നെ മരണത്തിന് മാത്രമല്ല, കല്യാണത്തിന് വിളിച്ചാൽ ഞാൻ കല്യാണത്തിനെത്തും. എന്ന് മാത്രമല്ല, ഏതെല്ലാം തരത്തിലുള്ള ഒരു പഞ്ചായത്ത് മെമ്പറുടെ സാന്നിധ്യം ഈ ഭാഗത്തെ പാവപ്പെട്ടവൻ്റെ ഭാഗത്ത് വേണമോ അവിടെ എൻ്റെ ഏത് സമയത്തുള്ള സഹായവും ഞാൻ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. തികച്ചും എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയും എൻ്റെ വ്യക്തിപരമായ പിന്നീട് നിലയിലുള്ള പ്രവർത്തനത്തെ തരം താഴ്ത്തി കാണിക്കുന്നതിനുമാണ് ഇത്തരം ശക്തികളുടെ ശ്രമം. അതുകൊണ്ട് തികഞ്ഞ അവജ്ഞയോടുകൂടി ഇത്തരത്തിലുള്ള ആക്ഷേപത്തെ ജനങ്ങൾ തള്ളിക്കളയും എന്നെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതായത് 21-22 സാമ്പത്തിക വർഷം ഈ മേഖലയിൽ ഒരു അംഗൻവാടി കെട്ടിടം നടക്കുന്നുണ്ട്. ഒരു ഓടിട്ട കെട്ടിടത്തിലായിരുന്നു അംഗൻവാടി കെട്ടിടം പ്രവർത്തിക്കുന്നത്. ആ കെട്ടിടം പുതുതായി നിർമ്മിക്കുന്നതിനായി പഞ്ചായത്തിൽ നിന്നും 12 ലക്ഷം രൂപ അനുവദിപ്പിച്ച് അതിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ മേഖലയിൽ പട്ടികജാതി വിഭാഗക്കാരായ കുറച്ചാളുകൾ താമസിക്കുന്ന ഒരു ഭാഗത്ത് ഒരു 10-200 മീറ്റർ 100-150 മീറ്ററിനകത്തുള്ള കോൺക്രീറ്റ് നടത്താനുണ്ട്. ഈ വർഷത്തെ പദ്ധതിയിൽ 4 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് അത് ഞാൻ കോൺക്രീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ മേഖലയിലെ എല്ലാ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും സാധ്യമാക്കാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ആദ്യം ഞാൻ മെമ്പറായി ഈ വന്ന ആദ്യത്തെ ഫണ്ട് തന്നെ ഈ മേഖലയിൽ മൊട്ടയ്ക്കൽ കുരിയാണി റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനാണ് ഞാൻ വിനിയോഗിച്ചത്. അതായത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാൾ പോലും ഇന്ന് ഈ കട്ടിൽ ആനുകൂല്യം ലഭിക്കാത്തവരില്ല. ഒരു വീട്ടിൽ 2 പേർ 60 വയസ്സിന് മുകളിലുണ്ടെങ്കിൽ ആ 2 പേർക്കും ഇത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ സുരക്ഷാ പെൻഷൻ 60 വയസ്സ് പൂർത്തിയായ ഒരാൾ പോലും ഈ മേഖലയിൽ ഇനി ഈ പെൻഷൻ ലഭിക്കാനായിട്ട് ഇല്ല എന്നുള്ളതാണ്. ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ എത്ര
ഗ്രൂപ്പുകളായിട്ടാണ് ഇവിടെ നമുക്ക് തൊഴിലുറപ്പിൽ 110ഓളം ആളുകൾ ഇപ്പോൾ 4 സൈറ്റുകളിലായി ജോലിയിൽ ഏർപ്പെടുന്നുണ്ട്. ആ 4 സൈറ്റുകളിൽ ഒരു സൈറ്റിൽ 30 പേരെ, ഒരു സൈറ്റിൽ 25 പേരെ, ഒരു സൈറ്റിൽ 27 പേരെ, ഒരു സൈറ്റിൽ 28 പേരെ. തൊഴിൽ ദിനങ്ങൾ എല്ലാവർക്കും തുല്യമായി ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് 3, 4, 5 പേരെയും ഈ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സൈറ്റിൽ നിന്ന് മാറിയിട്ടുണ്ട്. അതും തന്നെ അടിസ്ഥാനരഹിതമായ ആരോപണം അതിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയുടെ നിയമം തന്നെ തൊഴിൽ എവിടെ ലഭ്യമാണോ അവിടെ ജോലി ചെയ്യണം എന്നുള്ള നിയമമാണുള്ളത്. എങ്കിൽ പോലും പാവപ്പെട്ട മനുഷ്യർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നിടങ്ങളിൽ സുഖകരമായ നിലയിൽ അവർക്ക് കഠിനമായ ജോലിയില്ലാത്ത സൈറ്റുകളിലേക്ക് മാറ്റിയതാണ്. അതിലൊന്നും ഈ തൊഴിലുറപ്പ് അംഗങ്ങൾക്ക് ഒരു പരാതിയുമില്ല. അതെല്ലാം ഇത്തരം കക്ഷികൾക്ക് മാത്രമാണ് പരാതിയുള്ളത്.